നൈറ്റിംഗേൾ ആൻഡ് ദ റോസ് ട്രീ എന്ന് പറയുന്ന ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വൈ ഡസ് ദ യങ് മാൻ തിങ്ക് ദാറ്റ് ഹിസ് ലൈഫ് ഈസ് wretched? എന്തുകൊണ്ടാണ് ആ യങ് മാൻ തൻ്റെ ലൈഫ് ദുഃഖപൂർണ്ണമായി, wretched എന്ന് പറയുന്നതിൻ്റെ മീനിങ് ദുഃഖപൂർണ്ണമായി എന്നാണ്, ദുഃഖപൂർണ്ണമായി എന്ന് വിചാരിക്കുന്നത്. ഹി ഹാഡ് ഗുഡ് നോളജ് ആൻഡ് വിസ്ഡം. ഈ യങ് മാന് നല്ല നോളജും വിസ്ഡമുണ്ട്, നല്ല അറിവും വിവരവുമുണ്ട്. സ്റ്റിൽ ഹി വാസ് അൺഹാപ്പി ബിക്കോസ് ഹി കുഡ് നോട്ട് ഹാവ് എ റെഡ് റോസ്. എന്നിരുന്നാൽ പോലും അയാൾ ദുഃഖത്തിലാണ്. കാരണം എന്തെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അയാൾക്ക് ആ യങ് മാൻ എന്ത് ചെയ്തില്ല, ഒരു റെഡ് റോസ് തൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ആ ദുഃഖം. സോ ഹി തിങ്സ് ദാറ്റ് ഹിസ് ലൈഫ് ഈസ് wretched. അതുകൊണ്ടാണ് തൻ്റെ ജീവിതം wretched എന്ന് അദ്ദേഹം വിചാരിച്ചത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഹൗ ഡസ് ദ നൈറ്റിംഗേൾ ഡിസ്ക്രൈബ് ദ യങ് സ്റ്റുഡൻറ്റ്? എങ്ങനെയാണ് നൈറ്റിംഗേൾ ആ യങ് സ്റ്റുഡൻറ്റിനെ ഡിസ്ക്രൈബ് ചെയ്തത്? ഹിസ് ഹെയർ ഈസ് as dark as the hyacinth and his lips are as the rose, but passion has made his face look like pale ivory and sorrow has set her seal upon his brow. ഈ കുട്ടിയുടെ അല്ലെങ്കിൽ യങ് സ്റ്റുഡൻറ്റിൻ്റെ ഹെയറിന് എങ്ങനെയാണ് പറയുന്നത്? ഹയാസിന്തിനെ പോലെയാണ് ഹെയർ എന്നാണ് പറയുന്നത്. ഹയാസിന്തിനെ പോലെ ഡാർക്കർ എന്നാണ് പറയുന്നത്. ഹയാസിന്ത് എന്ന് വെച്ചാൽ ഒരു തരം മണിയുടെ ആകൃതിയിലുള്ള ഒരു ചെടിയാണ്. ആ ചെടിയുടെ നല്ല നിറം എന്ന് പറഞ്ഞാൽ നല്ല ബ്ലാക്ക് കളറാണ്. ആൻഡ് ഹിസ് ലിപ്സ് ആർ ആസ് ദ റോസ്. പിന്നെ ആ കുട്ടിയുടെ ചുണ്ട് എങ്ങനെയാണ്? നല്ല റോസ് പോലെയാണ്. അത് റോസാപ്പൂവിൻ്റെ നിറത്തോടു കൂടിയ ചുണ്ടെന്നാണ് അർത്ഥം. ബട്ട് പാഷൻ ഹാസ് മെയ്ഡ് ഹിസ് ഫേസ് ലുക്ക് ലൈക്ക് പെയിൽ ഐവറി. പാഷൻ ഹാസ് മെയ്ഡ് ഹിസ് ഫേസ് ലുക്ക് ലൈക്ക് പെയിൽ ഐവറി എന്ന് വെച്ചാൽ ആഗ്രഹം ആ കുട്ടിയുടെ മുഖത്ത്, അല്ല യങ് സ്റ്റുഡൻറ്റിൻ്റെ മുഖത്തിനെ പെയിൽ ഐവറി എന്ന് വെച്ചാൽ വെളുത്തിരിക്കുക എന്നതാണ് ആ ഒരു മീനിങ്. ആൻഡ് സോറോ ഹാസ് സെറ്റ് ഹർ സീൽ അപ്പോൺ ഹിസ് ബ്രോ. സോറോ എന്ന് പറയുമ്പോൾ ദുഃഖം അതിൻ്റെ സീൽ, അതിൻ്റെ മുദ്ര അവൻ്റെ ഐബ്രോ എന്ന് വെച്ചാൽ പുരുകത്തിൽ പതിപ്പിച്ചിരിക്കുകയാണെന്ന് പറയുന്നത്. തേർഡ് ക്വസ്റ്റ്യൻ, വൈ ഡസ് ദ നൈറ്റിംഗേൾ തിങ്ക് ദാറ്റ് ദ സ്റ്റുഡൻറ്റ് ഈസ് എ ട്രൂ ലവർ? എന്തുകൊണ്ടാണ് നൈറ്റിംഗേൾ വിചാരിച്ചത് ആ സ്റ്റുഡൻറ്റ് ഒരു ട്രൂ ലവർ ആണെന്ന്? As he failed to get the rose, he became grief-stricken and hence lamented over his fate. ആ റെഡ് റോസ് കിട്ടാതെ വന്നപ്പോൾ, ആ മിഷനിൽ ഫെയിലായപ്പോൾ ഹി ബിക്കം ഗ്രീഫ് സ്ട്രിക്കൻ എന്ന് വെച്ചാൽ അതീവ ദുഃഖത്തിലായിരുന്നു. ആൻഡ് ഹെൻസ് ലാമെൻറ്റഡ് ഓവർ ഹിസ് ഫേറ്റ് എന്ന് വെച്ചാൽ തൻ്റെ ഈ വിധിയിൽ വളരെയധികം ദുഃഖിതനായി. ദിസ് മെയ്ഡ് ദ നൈറ്റിംഗേൾ തിങ്ക് ദാറ്റ് ദ സ്റ്റുഡൻറ്റ് വാസ് എ ട്രൂ ലവർ. ഇതുകൊണ്ടാണ് നൈറ്റിംഗേൾ വിചാരിച്ചത് ഈ സ്റ്റുഡൻറ്റ് ഒരു ട്രൂ ലവർ ആണെന്ന്. ഫോർത്ത് ക്വസ്റ്റ്യൻ, ദ ലിസാർഡ് സേസ് ദാറ്റ് ഇറ്റ് ഈസ് റിഡിക്കുലസ് ടു വീപ്. ഡു യു അഗ്രി വിത്ത് ദി സ്റ്റേറ്റ്മെൻറ്റ്? വൈ? ലിസാർഡ് പറഞ്ഞു ദുഃഖിക്കുന്നതിൽ അല്ലെങ്കിൽ കരയുന്നതിൽ കാര്യമില്ല, അത് തെറ്റാണെന്ന് പറഞ്ഞു. നിങ്ങളിതിൽ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? നോ, ഐ ഡിസഗ്രി വിത്ത് ദാറ്റ് സ്റ്റേറ്റ്മെൻറ്റ്. ഇല്ല, ഞാൻ ഈ സ്റ്റേറ്റ്മെൻറ്റിനോട് യോജിക്കുന്നില്ല. ബിക്കോസ് ദ സ്റ്റുഡൻറ്റ് ഈസ് വീപ്പിംഗ് ഫോർ എ റെഡ് റോസ് വിച്ച് ഹി വാണ്ട്സ് ടു ഗിവ് ഹിസ് ബിലവഡ്. ഷീ ഈസ് സോ ഡിയർ ടു ഹിം. ആ സ്റ്റുഡൻറ്റിന് തൻ്റെ ബിലവഡ് എന്ന് വെച്ചാൽ താൻ സ്നേഹിക്കുന്ന കുട്ടിക്ക് ഒരു റെഡ് റോസ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആ കുട്ടി ഇവിടെ വിഷമിക്കുന്നത്. കാരണം എന്താണ്? ആ പെൺകുട്ടി ഇവന് വളരെ പ്രിയപ്പെട്ടവളാണ്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ഹൗ വാസ് ദ ഓഥർ ഡിസ്ക്രൈബ് ദ ഫ്ലൈറ്റ് ഓഫ് ദ നൈറ്റിംഗേൾ? നൈറ്റിംഗേളിൻ്റെ ആ ഫ്ലൈറ്റ്, ആ പറക്കലിന് എങ്ങനെയാണ് ഓഥർ ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്? ഇത് ടെക്സ്റ്റിലുള്ള അതേ ലൈനാണ്. ദ നൈറ്റിംഗേൾ സ്പ്രെഡ് ഇറ്റ്സ് വിങ്സ് ആൻഡ് സോൺ ഹൈ ഇൻ ടു ദ എയർ. It passed through the grove like a shadow and sailed across the garden. Sixth question, was the third rose tree able to give a red rose to the nightingale? Why? മൂന്നാമത്തെ റോസ് ട്രീക്ക് നൈറ്റിംഗേളിന് വേണ്ടി ഒരു റെഡ് റോസ് കൊടുക്കാൻ പറ്റിയോ? പറ്റിയെങ്കിൽ എന്തുകൊണ്ട്? പറ്റിയില്ലെങ്കിൽ എന്തുകൊണ്ട്? No, because the winter had chilled its veins and the frost had nipped its buds and the storm had broken its branches. It had no red rose that year. ആ മൂന്നാമത്തെ റെഡ് റോസ് ട്രീക്ക് ആ നൈറ്റിംഗേളിന് വേണ്ടി ഒരു റോസ് പൂ കൊടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വിൻ്ററിലെ തണുപ്പ് കാരണം അതിൻ്റെ ഈ വെയിനുകളായിട്ട് ഇവിടെ കമ്പയർ ചെയ്തിരിക്കുന്നത് റൂട്ട്സിനെയാണ്. റൂട്ട്സ് എല്ലാം നല്ല തണുത്തിരിക്കുകയാണ്, ചിൽഡായിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ആൻഡ് ദ ഫ്രോസ്റ്റ് ഹാഡ് നിപ്ഡ് ഇറ്റ്സ് ബഡ്സ്. ഫ്രോസ്റ്റ് എന്ന് വെച്ചാൽ മഞ്ഞ്, നിപ്ഡ് ഇറ്റ്സ് ബഡ്സ് എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു മുട്ടിനെ അടച്ചു വെച്ചിരിക്കുകയാണ് തണുപ്പ് കാരണം. ആൻഡ് ദ സ്റ്റോം ഹാഡ് ബ്രോക്കൺ ഇറ്റ്സ് ബ്രാഞ്ചസ്. സ്റ്റോം എന്ന് വെച്ചാൽ കൊടുങ്കാറ്റ് അതിൻ്റെ ബ്രാഞ്ചസിനെ എല്ലാം തകർത്തിരിക്കുകയാണ്. ഇറ്റ് ഹാഡ് നോ റെഡ് റോസ് ദാറ്റ് ഇയർ. അതുകൊണ്ട് ആ ഒരു വർഷം ആ ചെടിക്ക് ഒരു റെഡ് റോസ് തന്നെ ഉണ്ടായിരുന്നില്ല. സെവൻത് ക്വസ്റ്റ്യൻ, ഹൗ അക്കോർഡിംഗ് ടു ദ തേർഡ് റോസ് ട്രീ കുഡ് ദ നൈറ്റിംഗേൾ ഗെറ്റ് എ റെഡ് റോസ്? മൂന്നാമത്തെ റോസ് ട്രീ പറഞ്ഞതനുസരിച്ച് നൈറ്റിംഗേളിന് എങ്ങനെയാണ് ഒരു റെഡ് റോസ് കിട്ടുന്നത്? ദി നൈറ്റിംഗേൾ ഷുഡ് പ്രസ് ഇറ്റ്സ് ബ്രസ്റ്റ് അഗെയിൻസ്റ്റ് ദ തോൺസ് ആൻഡ് സിംഗ് ദ ഹോൾ നൈറ്റ്. നൈറ്റിംഗേൾ തൻ്റെ നെഞ്ചിനെ ആ ചെടിയുടെ മുള്ളിലേക്ക് ആഴ്ത്തി ഇറക്കിയിട്ട് ആ രാത്രി മുഴുവൻ പാടണം. ഇറ്റ്സ് ലൈഫ് ബ്ലഡ് ഷുഡ് ഫ്ലോ ഇൻ ടു ദ വെയിൻസ് ഓഫ് ദ റോസ് ട്രീ. ലൈഫ് ബ്ലഡ് എന്ന് വെച്ചാൽ നൈറ്റിംഗേളിൻ്റെ ഹൃദയത്തിലുള്ള ആ ഒരു രക്തം എന്ത് ചെയ്യണം? ആ റോസ് ട്രീയുടെ വെയിൻസിലൂടെ, അതായത് ആ റോസ് ട്രീയുടെ ആ ഞരമ്പുകളിലൂടെ ഒഴുകണമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഞരമ്പാറ്റ് പറഞ്ഞിരിക്കുന്നത് റോസ് ട്രീയുടെ ആ ഒരു എന്താ പറയുക സ്റ്റെമ്മിനെയാണ് പറഞ്ഞിരിക്കുന്നത്. എയ്ത്ത് ക്വസ്റ്റ്യൻ, വൈ ഡിഡ് ദ നൈറ്റിംഗേൾ തിങ്ക് ഓഫ് സാക്രിഫൈസിങ് ഹർ ലൈഫ്? എന്തുകൊണ്ടാണ് നൈറ്റിംഗേൾ തൻ്റെ ജീവിതത്തെ സാക്രിഫൈസ് ചെയ്യാൻ തീരുമാനിച്ചത്?
The Nightingale thought that love is better than life. നൈറ്റിംഗേൽ വിചാരിച്ചിരുന്നു ലവ് എന്ന് പറയുന്നത്, സ്നേഹമെന്ന് പറയുന്നത് ജീവിതത്തെക്കാളും അല്ലെങ്കിൽ ജീവനേക്കാളും മൂല്യം കൂടിയതാണ്. It also believed that the heart of a bird is nothing compared to the heart of a man. പോരാത്തതിന് നൈറ്റിംഗേലിന് ഇതും അറിയാമായിരുന്നു, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു പക്ഷിയുടെ ഹൃദയം അത്ര വലുതല്ല എന്ന് നൈറ്റിംഗേലിന് അറിയാമായിരുന്നു. 9th question. The Nightingale thinks that the heart of a man is more valuable than that of a bird. Do you agree with the Nightingale? Explain. നൈറ്റിംഗേൽ വിശ്വസിച്ചിരുന്നത് എന്താണ്? മനുഷ്യൻ്റെ ഹൃദയത്തെക്കാളും അല്ലെങ്കിൽ പക്ഷിയുടെ ഹൃദയത്തെക്കാളും മൂല്യം കൂടിയതാണ് മനുഷ്യൻ്റെ ഹൃദയമെന്ന്. നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ? എക്സ്പ്ലെയിൻ ചെയ്യുക. ഐ ഡോണ്ട് എഗ്രി വിത്ത് ദ നൈറ്റിംഗേൽ. ഞാൻ നൈറ്റിംഗേൽ പറഞ്ഞതുമായിട്ട് യോജിക്കുന്നില്ല. The very words of the Nightingale prove that the heart of the bird is more noble and valuable than that of a man. നൈറ്റിംഗേൽ ഈ പറയുന്നതനുസരിച്ച്, അതായത് പക്ഷിയുടെ ഹൃദയം മനുഷ്യൻ്റെ ഹൃദയത്തിനേക്കാളും വലുതല്ല എന്ന് പറയുന്നതിലൂടെ മനുഷ്യൻ്റെ ഹൃദയത്തെക്കാളും വലുതാണ് പക്ഷിയുടെ ഹൃദയമെന്നാണ് നൈറ്റിംഗേൽ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. The heart of the bird is full of goodness. ഈ ഒരു കഥയിൽ അല്ലെങ്കിൽ നമുക്ക് മൊത്തത്തിൽ നിന്ന് നോക്കുമ്പോൾ ഈ പക്ഷിയുടെ ഹൃദയം ഗുഡ്നെസ്, നല്ലത് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. But the heart of man is full of selfishness. പക്ഷേ മനുഷ്യൻ്റെ ഹൃദയം സെൽഫിഷ്നെസ്, അത്യാഗ്രഹവും അതുപോലുള്ള മറ്റുള്ള കാര്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. Man thinks that everything in nature is meant for him. മനുഷ്യൻ വിചാരിക്കുന്നത് എന്താണ്? ഈ പ്രപഞ്ചത്തിലുള്ള അല്ലെങ്കിൽ ലോകത്തിലുള്ള എല്ലാം തന്നെ തനിക്ക് വേണ്ടിയുള്ളതാണെന്ന്. But the fact is that man is not superior to any other living being on the earth. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ മറ്റുള്ള ഏത് ജീവജാലങ്ങളെക്കാളും മുതിർന്നയാളല്ല, അല്ലെങ്കിൽ അവരെക്കാളും ഒരുപടി മുന്നിലല്ല മനുഷ്യൻ എന്നതാണ് സത്യം. Nature will exist even without a man. നേച്ചർ, നമ്മുടെ പ്രകൃതി മനുഷ്യനില്ലാതെ തന്നെ നിലനിൽക്കും. ബട്ട് മാൻ cannot exist without other living beings. പക്ഷേ മറ്റുള്ള ജീവജാലങ്ങളില്ലാതെ മനുഷ്യനെ നിലനിൽക്കാനേ സാധിക്കില്ല. 10th question. What would happen if the nightingale did not press its breast closer against the thorn? ആ മുള്ളിനോട് ചേർത്ത് തൻ്റെ നെഞ്ച് കുത്തി വച്ചില്ലെങ്കിൽ നൈറ്റിംഗേളിന് എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ എന്ത് സംഭവിക്കില്ല എന്നാണ് ഇവിടെ ചോദ്യം. The blood of the nightingale would not flow into the veins of the rose tree and it might not give a red rose. നമ്മൾ നേരത്തെ പറഞ്ഞു, നൈറ്റിംഗേളിൻ്റെ ഹൃദയം റോസ് ട്രീയുടെ തോണിലോട്ട് മുള്ളിലോട്ട് നല്ല ചേർന്നിരുന്നാലേ നൈറ്റിംഗേളിൻ്റെ ലൈഫ് ബ്ലഡ് അതിൻ്റെ വെയിനിലൂടെ ഒഴുകി ഒരു റെഡ് റോസ് കിട്ടുള്ളൂ. പക്ഷേ നല്ലപോലെ ചേർത്ത് വെച്ചില്ലെങ്കിൽ എന്ത് ചെയ്യില്ല, ആ റെഡ് റോസ് കിട്ടില്ല. ദിസ് വുഡ് ഡിസപ്പോയിന്റ് ദ സ്റ്റുഡൻറ്റ്. ഇത് ആ സ്റ്റുഡൻറ്റിനെ ഡിസപ്പോയിന്റ് ചെയ്യും, വിഷമത്തിലാക്കുമെന്നാണ് പറയുന്നത്. 11th question. How did the pain affect the nightingale's song? നൈറ്റിംഗേൾ പാടുന്നത് അല്ലെങ്കിൽ നൈറ്റിംഗേളിൻ്റെ ആ ഒരു വേദന തൻ്റെ പാട്ടിനെ എങ്ങനെയാണ് അഫക്റ്റ് ചെയ്തത്? ദ ബിറ്റർ ദ പെയിൻ ദ വൈൽഡർ ദ സോങ് ബിക്കം. എത്രത്തോളമാണോ വേദന കൂടി വന്നത് ആ സോങ് അത്രത്തോളം വൈൽഡർ ആകാൻ തുടങ്ങി. വൈൽഡർ എന്ന് സാധാരണ പറയുന്നത് വഴിതെറ്റുക, വഴിമാറുക എന്നതിന് വൈൽഡർ എന്ന് പറയുന്നത്. 12th question. What is the red rose compared to? റെഡ് റോസിനെ ഇവിടെ എന്തുമായിട്ടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്? ടു ദ റോസ് ഓഫ് ദ ഈസ്റ്റേൺ സ്കൈ. ഈസ്റ്റേൺ സ്കൈയിലെ, ഈസ്റ്റേൺ എന്ന് പറയുമ്പോൾ ഏതാണ്? കിഴക്ക് ദിശയിലുള്ള ആകാശത്തിലെ റോസ് ട്രീ മാറ്റാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. 13th question. Describe the last moments of the nightingale. നൈറ്റിംഗേളിൻ്റെ അവസാന നിമിഷങ്ങളെ ഡിസ്ക്രൈബ് ചെയ്യുക. Her voice grew fainter, her wings began to beat and a film came over her eyes. അവസാനമായപ്പോഴേക്കും നൈറ്റിംഗേളിൻ്റെ വോയിസ് ഫെയിൻറ്റർ ആകാൻ തുടങ്ങി, മങ്ങാൻ തുടങ്ങി. Her wings began to beat. നൈറ്റിംഗേളിൻ്റെ ചിറകുകൾ അടിക്കാൻ തുടങ്ങി. ആൻഡ് എ ഫിലിം കെയിം ഓവർ ഹർ ഐസ്. തൻ്റെ കണ്ണുകളിലൂടെ ഒരു മൂടുപടലം, അതായത് ഒരു മറ വീഴാൻ തുടങ്ങി. ഹർ സോങ് ഗ്രൂ ഫെയിൻറ്റർ ആൻഡ് ഷീ ഫെൽ സംതിങ് ചോക്കിംഗ് ഹർ ത്രോട്ട്. തൻ്റെ സോങ് കൂടുതൽ ഫെയിൻറ്റർ ആകാൻ തുടങ്ങി. ഫെയിൻറ്റർ എന്ന് വെച്ചാൽ മങ്ങി വരാൻ തുടങ്ങി, അതായത് ശബ്ദം കുറഞ്ഞു വരാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ആൻഡ് ഷീ ഫെൽ സംതിങ് ചോക്കിംഗ് ഹർ ത്രോട്ട്. തൻ്റെ ത്രോട്ട് എന്ന് വെച്ചാൽ തൊണ്ടയിൽ എന്തോ കുടുങ്ങിയിരിക്കുന്നത് പോലെ നൈറ്റിംഗേളിന് തോന്നി. ഷീ ഗേവ് വൺ ലാസ്റ്റ് ബേഴ്സ്റ്റ് ഓഫ് മ്യൂസിക് ആൻഡ് അവസാനം ഒരു ശബ്ദം കൂടി, ഒരു നാദം കൂടി, താളമെന്ന് നമുക്ക് എന്ത് വേണോ പറയാം, അതും കൂടി കൊടുത്തിട്ട് നൈറ്റിംഗേൾ എന്ത് ചെയ്തു? മരണത്തിന് കീഴടങ്ങി. 14th question. Why didn't the professor's daughter accept the red rose? എന്തുകൊണ്ടാണ് പ്രൊഫസറിൻ്റെ ഡോക്ടർ ആ റെഡ് റോസ് അക്സെപ്റ്റ് ചെയ്യാത്തത്, സ്വീകരിക്കാത്തത്? She thought that it would not match with her dress. പ്രൊഫസറിൻ്റെ ഡോക്ടർ വിചാരിച്ചത് എന്താണ്? ഈ പൂ തൻ്റെ ഡ്രസ്സുമായി ചേരില്ല എന്നാണ്. To her, wealth and possessions were more valuable than love. സ്നേഹത്തെക്കാളും തനിക്ക് മൂല്യം കൂടിയത് വെൽത്തും പൊസിഷൻസും എന്നാണ് പ്രൊഫസർ ഡോട്ടർ വിചാരിക്കുന്നത്.